ബംഗ്ലാദേശിൽ ആഞ്ഞടിച്ച് സിത്രങ് ചുഴലിക്കാറ്റ് 16 മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഒപ്പം കേരളത്തിലെ മഴ വിവരങ്ങളും നോക്കാം. ഡീറ്റെയിലായ വിവരങ്ങൾ എല്ലാ ദിവസവും അറിയാൻ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. സിത്രങ് ചുഴലിക്കാറ്റ് ബംഗ്ലാദേശിൽ പ്രവേശിച്ചതിന് പിന്നാലെ 16 പേർ കനത്ത മഴയിലും കാറ്റിലും പെട്ട് മരിച്ചു. ഇന്ന് പുലർച്ചെയാണ് ബംഗ്ലാദേശിൽ സിത്രങ് ചുഴലിക്കാറ്റ് കരകയറിയത്. ചുഴലിക്കാറ്റ് എത്തുന്നതിന് മുൻപ് തന്നെ 10 ലക്ഷത്തോളം ആളുകളെയാണ് ബംഗ്ലാദേശിലെ തീരത്തു നിന്ന് മാറ്റിപ്പാർപ്പിച്ചത്. അതിനാൽ വൻ ദുരന്തം ഒഴിവായി. സിത്രങ് ചുഴലിക്കാറ്റ് ഇപ്പോൾ വെൽ മാർക്കഡ് ലോ പ്രഷറായി മാറിയിട്ടുണ്ട്. ചുഴലിക്കാറ്റിനെ തുടർന്ന് ഇന്ത്യയിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ റെയിൽ വ്യോമ ഗതാഗതം തടസ്സപ്പെട്ടു. അരുണാചൽ പ്രദേശിൽ കനത്ത മഴയും റിപ്പോർട്ട് ചെയ്തു. ബംഗാൾ ഉൾക്കടലിൽ ബംഗാൾ തീരത്ത് പ്രക്ഷുബ്ധമായ കടൽ തുടരുകയാണ്. ബംഗ്ലാദേശിൽ കനത്ത നാശനഷ്ടമാണ് ചുഴലിക്കാറ്റ് ഉണ്ടാക്കിയത്. മതിലുകളും മരങ്ങളും തകർന്ന് ഒരു കുടുംബത്തിലെ 3 പേർ ഉൾപ്പെടെ 7 പേർ മരിച്ചു. ആകെ മരണസംഖ്യ 16 കടന്നതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നു. അപകടത്തെ തുടർന്ന് ഫയർ സർവീസ്, സിവിൽ ഡിഫൻസ് എന്നിവ രക്ഷാപ്രവർത്തനം നടത്തി വരികയാണ്. അതിനിടെ കേരളത്തിൽ വരും മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.